കേരളത്തിൽ തലമുക്കി നിൽക്കുന്ന അനാഥശാലകൾ, ആ അനാഥശാലകൾക്ക് ധാരാളം സമ്പത്തുകളുണ്ട്. പല അനാഥശാലകളിലും ധാരാളം അവർക്ക് നല്ല രൂപത്തിൽ പിന്നെ കുട്ടികളെ വളർത്താൻ പറ്റുന്ന സാമ്പത്തിക സെറ്റപ്പുണ്ട് എന്നതാണ് സത്യം. ഒരനാഥശാലയിലും ഒരു കുട്ടിയും ഭക്ഷണം കിട്ടാതെ പട്ടിണി കിടക്കുന്നില്ല, വസ്ത്രം ലഭ്യമാകാതെ പ്രയാസപ്പെടുന്നില്ല. പക്ഷേ ഇന്ന് യത്തീമിന് കിട്ടാത്തൊരു വിഷയമുണ്ട്. അതെന്താ? യത്തീമിന് ആദരവ് കിട്ടുന്നില്ല, ബഹുമാനം കിട്ടുന്നില്ല. അതിനെ സംബന്ധിച്ചാണ് ഇസ്ലാം പറഞ്ഞത്, യത്തീമിന് ആദരവും ബഹുമാനവുമാണ്. അവന് നീ ഭക്ഷണം കൊടുക്കുന്നതിനേക്കാൾ, അവന് നീ പാർപ്പിടം നൽകുന്നതിനേക്കാൾ, അവന് നീ ആവശ്യമായതെന്തും നൽകുന്നതിനേക്കാൾ അവനെ ആദരിക്കാൻ തയ്യാറാകണം. അതാണ് യത്തീമിന് ആദ്യമായി ലഭിക്കേണ്ടത്. നിങ്ങൾ നോക്കൂ, പല അനാഥശാലകളിലും യത്തീമുകൾക്ക് പ്രത്യേകമായ യൂണിഫോമുകളാണ്, യത്തീം കുട്ടികൾക്ക് പ്രത്യേകമായ യൂണിഫോമുകളാണ്. യത്തീം കുട്ടികൾക്ക് യൂണിഫോം, കമ്മിറ്റിക്കാരന്റെ കുട്ടിക്ക് യൂണിഫോം ഉണ്ടോ? ഇല്ല. പ്രസിഡന്റിന്റെ കുട്ടിക്ക് യൂണിഫോം ഉണ്ടോ? ഇല്ല. യത്തീം കുട്ടികൾ എങ്ങോട്ടെങ്കിലും ഒന്ന് നടന്നു പോകണമെങ്കിൽ, നടന്നു പോകേണ്ടി വന്നാൽ അവർ ക്യൂ പാലിക്കണം. കമ്മിറ്റിക്കാരന്റെ കുട്ടിക്ക് ക്യൂ ഇല്ല, പ്രസിഡന്റിന്റെ കുട്ടിക്ക് ക്യൂ പാലിക്കേണ്ടതില്ല. ഇവരെ പ്രത്യേകമായ രൂപത്തിൽ ഒരു വിഭാഗമായി കണ്ടുകൊണ്ട് അവരെ പ്രത്യേകമായ നിയമങ്ങളിൽ അടിച്ചേൽപ്പിക്കുന്ന പല അവസ്ഥകളും സമൂഹത്തിൽ സഹോദരന്മാരെ കാണാൻ കഴിയുന്നു. അല്ല, പറയാണ് ഇത് ഇവിടെ തന്നെ പ്രശ്നം. ഈ നയമാണ് മാറേണ്ടത്, ഈ സ്വഭാവമാണ് മാറേണ്ടത്. അനാഥശാലകളുടെ മാനേജ്മെന്റിനോട് അല്ല പറയുന്ന ഒരു കൃത്യമായ താക്കീതുണ്ട്. എന്താ പറയുന്നത്? ഈ രണ്ട് വചനങ്ങളും നിങ്ങളൊന്ന് മനസ്സിരുത്തി ചിന്തിച്ചു നോക്കൂ. അവർ യത്തീമിനെ ആദരിക്കുന്നില്ലല്ലോ, യത്തീമിനെ ആദരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടല്ല പറയാണ്. സാധുക്കൾക്ക് അവർ ഭക്ഷണം കൊടുക്കാൻ പ്രോത്സാഹനവും നൽകുന്നില്ല. സാധുവിന്റെ കാര്യം പറഞ്ഞപ്പോ ഭക്ഷണത്തെ കുറിച്ചാണ് പറഞ്ഞത്, മിസ്കീനിന്റെ കാര്യം പറഞ്ഞപ്പോ ഭക്ഷണത്തെ കുറിച്ചാണ് പറഞ്ഞത്, യത്തീമിന്റെ കാര്യം പറഞ്ഞപ്പോ അല്ല പറഞ്ഞത്, എന്താ? ആദരവിനെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പൊ യത്തീമിന് ഭക്ഷണം കിട്ടുന്നതിനേക്കാൾ ആദ്യം ലഭിക്കേണ്ടത് ആദരവാണ്, ആദരവാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, എന്താ പറഞ്ഞത്? മുസ്ലിമീങ്ങളെ, നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഒരു യത്തീമിനെ സംരക്ഷിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. അത് ഖൈറാണ്, അത് നിങ്ങൾക്ക് ബർക്കത്താണ്, അത് നിങ്ങൾക്ക് നന്മയെ വരുത്തുകയുള്ളൂ. ഇനി അതിന് നിങ്ങൾക്ക് സാധ്യമല്ലെങ്കിൽ, സാധുക്കളുണ്ട്, യത്തീമുകളുണ്ട് ലോകത്ത്, നിങ്ങളുടെ സമ്പാദ്യത്തിന്റെ വിഹിതത്തിൽ നിന്ന് ഒരു ചെറിയ അംശമെങ്കിലും അവർക്ക് വേണ്ടി നീക്കി വെക്കാൻ നിങ്ങൾ തയ്യാറായിക്കോ. പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും ഇതിന് സന്നദ്ധരായാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ സുഹബത്താണ് സ്വർഗത്തിൽ നമുക്ക് ലഭിക്കാനിരിക്കുന്നത് എന്ന മഹത്തായ പ്രവാചക വചനം നമ്മുടെ ഓർമ്മയിൽ ഉണ്ടാകണം സഹോദരന്മാരെ. ലോകത്തിന്റെ പ്രവാചകൻ നോക്കൂ, നിങ്ങൾ പച്ചക്കരുളുള്ള എന്തൊരു വസ്തുവിനോടും കാരുണ്യം കാണിക്കണമെന്ന് പഠിപ്പിച്ച, സ്നേഹം കാണിക്കണമെന്ന് പഠിപ്പിച്ച അള്ളാഹുവിന്റെ പ്രവാചകൻ അതിനതാ മാതൃക നൽകുകയാണ്. യത്തീമിനെ എങ്ങനെ സംരക്ഷിക്കണം, യത്തീമിനെ എങ്ങനെ ആദരിക്കണം, യത്തീമിനെ എങ്ങനെ തലോടണം, അവിടുത്തെ ജീവിതത്തിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നു. ലോകത്തിന്റെ പ്രവാചകനതാ ഒരിക്കലിങ്ങനെ നടന്നു പോകുകയാണ്. നടന്നു പോകുന്ന നേരത്ത് വഴിയരികിലതാ ജഅഫർ റളിയല്ലാഹു അൻഹുവിന്റെ മക്കള് മകൻ കളിക്കുകയാണ്. അബ്ദുള്ള റളിയല്ലാഹു അൻഹു, ജഅഫർ റളിയല്ലാഹു അൻഹു ഉഹുദ് യുദ്ധത്തിൽ മരണപ്പെട്ടു പോയ ഷഹീദായ റസൂലിന്റെ സഹാബിമാരിൽ പ്രഗത്ഭനായ സഹാബിയാണ്. ആ സഹാബിയുടെ മകനാണ് അബ്ദുള്ള റളിയല്ലാഹു അൻഹു. അദ്ദേഹം വലുതായതിന് ശേഷം ആ ഹദീസത നമുക്ക് ഉദ്ധരിച്ചു തരികയാണ്. അദ്ദേഹം പറയുന്നു, ഇത് മറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ദാബത്തിൻ, അതാ റസൂലുള്ള ഒരിക്കൽ ഒരു വാഹനപ്പുറത്ത് ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. ആ ഏത് സമയത്താ സഞ്ചരിക്കുന്നത്? ഞാൻ കുട്ടികളോടൊന്നിച്ച് കളിക്കുന്ന നേരത്ത് ആ വഴിയരിയിലൂടെ റസൂലുള്ള ഇങ്ങനെ സഞ്ചരിച്ചു പോകുന്നു. അപ്പൊ നബി അതാ കാണുന്നു, ജഅഫർ റളിയല്ലാഹു അൻഹുവിന്റെ മോനെ കാണുന്നു. റസൂലുള്ളക്ക് മനസ്സിലായി, ഇതെന്റെ അരുമ ശിഷ്യന്മാരിൽ വളരെ പ്രഗത്ഭനായ ജഅഫറിന്റെ മോനാണ്, യത്തീമാണ്, സാധുവാണ്, അനാഥ കുട്ടിയാണ്. ലോകത്തിന്റെ പ്രവാചകനതാ അവിടുന്ന് പറയുന്നു, ഇഹ്മിലു ഹാദാ ഇലയ്യാ, ആ കുട്ടിയെ എന്നിലേക്കൊന്ന് ഉയർത്തി തരൂ. വാഹനപ്പുറത്തിരിക്കുന്ന റസൂലുള്ള പറയുന്നു താഴെയുള്ളവരോട്,
ആ കുട്ടിയെ എന്നിലേക്കൊന്ന് ഉയർത്തിത്തരുമോ? അങ്ങനെ ജഅഫർ റളിയല്ലാഹു അൻഹു പറയാണ്, ഫജഅലനി അമാമഹു റസൂലുള്ളാഹ്, ആ വാഹനപ്പുറത്ത് അവിടുത്തെ മുമ്പിൽ എന്നെ മുൻഭാഗത്ത് എന്നെ ഇരുത്തിക്കൊണ്ട് സുമ്മ മസഹ ബിറഇസി സലാസാ, മൂന്ന് പ്രാവശ്യം എന്റെ തലയിൽ ഇങ്ങനെ തടവിക്കൊണ്ട് അല്ലാഹുവിന്റെ പ്രവാചകൻ പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ ഖലിഫ് ജഅഫറൻ ഫീ വലദിഹി, അല്ലാഹുവേ ജഅഫറിന് അദ്ദേഹത്തിന്റെ സന്താനങ്ങളിൽ നീ പിൻഗാമികളെ നൽകണമേ. സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുന്നു, യതീമിന്റെ തല തടവുക എന്നത് തന്നെ സുന്നത്താണ്, സുന്നത്തായ ഒരു കാര്യമാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സദസ്സിൽ വന്നതാ ഒരാൾ പറയുന്നു, നബിയേ എന്റെ മനസ്സിന് വല്ലാത്ത കാഠിന്യമാണ് നബിയേ, എന്റെ മനസ്സിന് വല്ലാത്ത പരുഷതയാണ് നബിയേ, ആരോടും സ്നേഹം കാണിക്കാൻ എനിക്ക് കഴിയുന്നില്ല, എന്റെ മനസ്സിന് വല്ലാത്ത കസ്വത്താണ് നബിയേ, ആരോടും കാരുണ്യത്തോടുകൂടെ പെരുമാറാൻ എനിക്ക് കഴിയുന്നില്ല, എന്റെ മനസ്സിൽ നിന്ന് ലോലത വരണം, എന്റെ മനസ്സൊന്നു മയപ്പെടണം, ഞാൻ എന്താണ് നബിയേ ചെയ്യേണ്ടത്? അല്ലാഹുവിന്റെ റസൂല് പറയുന്നു, അന്ന റജുലൻ ശകാ ഇലൻ നബീ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കസ്വത ഖൽബിഹി, ഹൃദയകാഠിന്യം അവലാദിപ്പെട്ട തന്റെ ഒരു മനുഷ്യനോട്, ഒരു സഹാബിയോട് അല്ലാഹുവിന്റെ റസൂല് പറയാണ്, അതുഹിബ്ബു അയ്യലീന ഖൽബുകാ, നിന്റെ ഹൃദയം ലോലമാകണം എന്നത് നീ ആഗ്രഹിക്കുന്നുവോ, നീ ഇഷ്ടപ്പെടുന്നുണ്ടോ? വത്തുതിരിക്ക ഹാജത്തക്കാ, നിന്റെ ആവശ്യങ്ങളൊക്കെ നിർവഹിക്കപ്പെടണം എന്ന് നിനക്ക് ഇഷ്ടമാണോ? എങ്കിൽ ഇർഹമിൽ യതീമാം, യതീമിനോട് കാരുണ്യം കാണിച്ചോ, വംസഹ റഇസഹു, അവന്റെ തലയെ നീ തടവിക്കൊടുത്തോ. എന്താ പറഞ്ഞതിനർത്ഥം? പിതാവ്, ആ കുട്ടിയുടെ പിതാവിന്റെ തലോടലുകളാണ് ആ യതീമിന് ലഭിക്കേണ്ടിയിരുന്നത്, പക്ഷേ അതവിടെ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് കരുണ ആഗ്രഹിക്കുന്നവരാണ്, ആർദ്രത ആഗ്രഹിക്കുന്നവരാണ്, അനുകമ്പ തേടുന്നവരാണ്. അതുകൊണ്ട് നിന്റെ ആ നല്ല മനസ്സുമായി നിന്റെ കൈകൊണ്ട് യതീമിന്റെ തലയൊന്ന് തടവിക്കോ, നിന്റെ മനസ്സിലോലമാകും. ആ സാധുവിന്റെ അവസ്ഥ ആലോചിച്ചിട്ട് നിന്റെ മനസ്സിന് നൈർമല്യമുണ്ടാകും, നിന്റെ ആവശ്യങ്ങളല്ല നിറവേറ്റിത്തരും, അത് നിനക്ക് കാരുണ്യം കിട്ടാൻ കാരണമാണ്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അതുകൊണ്ട് ഇമാം ഖതാദ റളിയല്ലാഹു അൻഹു പറയാണ്, ഇമാം ഖതാദ പറഞ്ഞു, കുല്ലിൽ യതീമികൽ അബിർ റഹീം, നീ എപ്പോഴും ഒരു യതീമിന്റെ കൂടെ ഒരു വാത്സല്യനിധിയായ, അങ്ങേയറ്റം കാരുണ്യം ചെയ്യുന്ന ഒരു പിതാവിനെ പോലെ നീ യതീമിനോട് സഹവസിക്കണമേ എന്ന് ഇമാം ഖതാദ റളിയല്ലാഹു അൻഹു സൂചിപ്പിച്ചത് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഇത് വലിയൊരു വിഷയമാണ്, അനാഥ സംരക്ഷണം വലിയൊരു വിഷയമാണ്. പക്ഷേ നമ്മുടെ വിഷയം അതല്ല, മഹാപാപം അതല്ല. മഹാപാപം ഏതാണ്? ഇങ്ങനെ വല്ലാതെ ശ്രദ്ധയും പരിഗണനയും ആവശ്യമുള്ള ഈ യതീമിന്റെ സമ്പത്തിനെ അനർഹമായ രൂപത്തിൽ ഒരു ചെറിയ അംശമെങ്കിലും നമ്മൾ തിന്നാൽ വലിയ പാപമാണ് അത് മൂലം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ഇങ്ങനെ യതീമിന്റെ സമ്പത്ത് നമ്മൾ തിന്നേണ്ടി വരിക, എങ്ങനെയാ അവസ്ഥ ഉണ്ടാവുക? യതീമിന്റെ സംരക്ഷണം ഏറ്റെടുത്ത ആളുകളാണ് ഈ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത്. അനാഥശാല മാനേജ്മെന്റ് ആണെങ്കിലും, ഇനി സ്വന്തം നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ഒരു യതീം, ഒരാൾ മരിച്ചു നമ്മുടെ കുടുംബത്തിൽ, ആ കുട്ടികളെയാണ് നമ്മൾ സംരക്ഷിക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെയാണെങ്കിൽ, ആ കുട്ടിക്ക് സമ്പത്തുണ്ടെങ്കിൽ, നമ്മൾ എങ്ങനെയാണ് ആ മേഖലയിൽ കൈകാര്യം ചെയ്യേണ്ടത് എന്ന് കൃത്യമായി ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. യാതൊരു നിലക്കും യതീമിന്റെ ഒരു ചെറിയ ഫിലിസ്, ഒരു ചെറിയ അംശമെങ്കിലും നമ്മുടെ സമ്പത്തിലേക്ക് കടന്നു വരാൻ പാടില്ല. അങ്ങനെ നമ്മളത് തിന്നുകഴിഞ്ഞാൽ, അർഹമല്ലാത്ത രൂപത്തിൽ യതീമിന്റെ സമ്പത്ത് തിന്നുകഴിഞ്ഞാൽ അത് മഹാപാപമാണ് എന്ന് അല്ലാഹുവിന്റെ റസൂല് പഠിപ്പിക്കുന്നു, വിശുദ്ധ ഖുർആനും പറയുന്നു. തൊട്ടാൽ പൊള്ളുമെന്നാണ് ഇസ്ലാം പറയുന്നത്. യതീമിന്റെ സമ്പത്തിനെ തൊട്ടാൽ പൊള്ളും. ഇന്ന് നോക്ക്, നിങ്ങൾ കേരളത്തിലെ പല അനാഥശാലകളുടെയും അവസ്ഥ നിങ്ങൾ പരിശോധിച്ചു നോക്കൂ. അനാഥശാലകളുടെ പേര് പറഞ്ഞുകൊണ്ട് പല സ്ഥാപനങ്ങളും കേരളത്തിൽ പല മാനേജ്മെന്റുകളും നടത്തിക്കൊണ്ടുവരുന്നുണ്ട്. അനാഥശാലകൾക്ക് വേണ്ടി ആരും കാശ് കൊടുക്കുമല്ലോ. അപ്പൊ അനാഥശാലകളുടെ പേരിൽ പിരിവ് നടത്തിയിട്ട് ആർട്സ് കോളേജുകളും ബി എഡ് കോളേജുകളും നടത്തുന്ന ആളുകൾ പലപ്പോഴും നമ്മുടെ കേരളത്തിലുണ്ട്. അത്തരം ആളുകൾ ചിന്തിക്കാൻ വേണ്ടി അല്ല പറയാണ്,
അവരോട് അല്ല പറയാണ്, നിങ്ങൾ തീയിലാണ് തൊട്ട് കളിക്കുന്നത്, ഗൗരവമാണ്. നിങ്ങൾ ആലോചിക്കണം, നിങ്ങൾ പിരിച്ചെടുക്കുന്ന സമ്പത്ത് 100% അനാഥ മക്കൾക്ക് കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നുണ്ടോ? ഇല്ലെങ്കിൽ ആ പരിപാടിക്ക് നിങ്ങൾ നിൽക്കരുത്. ഞാൻ ഗൗരവമായി പറയാണ്, ആദ്യം പറഞ്ഞു ഈ വിഷയം സംസാരിച്ചപ്പോ തന്നെ ആദ്യം അല്ല പറഞ്ഞത് എന്താണെന്നറിയോ? അംബാലവും, നിങ്ങൾ യത്തീമുകൾക്ക് അവരുടെ സമ്പത്തിനെ നൽകണം. നിങ്ങളെ യത്തീമിന്റെ കാര്യം ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് പ്രായപൂർത്തിയായാൽ അവരുടെ സമ്പത്തിനെ യാതൊരു അനീതിയുമില്ലാതെ അവർക്ക് തിരിച്ചേൽപ്പിക്കണം. എന്നാൽ പണ്ട് കാലത്തൊരു പരിപാടി ഉണ്ടായിരുന്നു, അതെന്താണെന്നറിയോ? അതാ ഞാൻ മുമ്പ് പറഞ്ഞു, ജാഹിലിയ കാലത്തൊരു പരിപാടി ഉണ്ടായിരുന്നു. യത്തീമിനെ നോക്കും, യത്തീമിനെ സംരക്ഷകൻ, യത്തീമിനെ സംരക്ഷിക്കാൻ വേണ്ടി ചില ആളുകൾ രംഗത്ത് വരും. അടുത്ത കുടുംബത്തിൽപ്പെട്ട ഒരാൾ മരിക്കുകയാണെങ്കിൽ ആ കുട്ടികളെ ഞാൻ സംരക്ഷിച്ചോളാം എന്ന് പറഞ്ഞ് രംഗത്ത് വരും. എന്നിട്ട് എന്താ ചെയ്യുക? ആ കുട്ടിയുടെ നല്ല സമ്പത്തൊക്കെ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് നല്ല ഭാഗങ്ങളൊക്കെ എടുത്തിട്ട് പകരം അതിനെന്ത് ചെയ്യും? ചീത്ത ഭാഗങ്ങൾ തിരിച്ചു കൊടുക്കും, ചീത്ത പകരം നൽകും. ഒരു ഉദാഹരണം പറയുന്നുണ്ട് പണ്ഡിതന്മാർ. ഒരു നല്ല ആടിനെ യത്തീമിന്റെ സമ്പത്തിൽ നിന്നും എടുക്കും, എന്നിട്ട് പറയും ഞാനത് പ്രായപൂർത്തിയാകുമ്പോൾ തിരിച്ചു കൊടുത്തോളാം. എന്നിട്ട് പ്രായപൂർത്തിയാകുന്ന നേരത്തെ ഒരു മെലിഞ്ഞൊട്ടിയ ആടിനെ പകരം കൊടുക്കും. ഇതൊരു ഉദാഹരണം മാത്രമാണ്. ഇതുപോലെ ഇതിന് സമാനമായ ഏത് ക്രയവിക്രയവും യത്തീമിന്റെ സമ്പത്തിലുണ്ടായാൽ അല്ല പറയാണ്, നിങ്ങൾ നല്ലത് കൊണ്ട് നല്ലതെടുത്തിട്ട് ചീത്തയെ പകരമാക്കരുത്. നല്ലത് നിങ്ങൾ എടുത്തിട്ട് ചീത്ത നിങ്ങൾ പകരം കൊടുക്കരുത്. അതുകൊണ്ട് സമ്പത്തിൽ വളരെ സൂക്ഷ്മത വേണം, വളരെ സൂക്ഷ്മത വേണം. ഇനി അല്ല പറയാണ്, ഇനി നോക്കുന്ന ആള് ഫക്കീറാണെങ്കിൽ, യത്തീമിനെ സംരക്ഷിക്കുന്ന ആള് ഫക്കീറാണെങ്കിൽ, ദരിദ്രനാണെങ്കിൽ അവനെന്തു ചെയ്യണം? അവന് പട്ടിണി കിടന്നിട്ട് യത്തീമിനെ നോക്കണോ? വേണ്ട. നോക്കുന്നു എന്ന നിലക്ക് യത്തീമിന്റെ സമ്പത്തിൽ നിന്ന് അത്യാവശ്യം അവന് ഭക്ഷിക്കാൻ ഇസ്ലാം അനുവാദം നൽകുന്നു. അത്യാവശ്യം അവനെടുക്കാം. നോക്കുന്നു എന്ന പരിഗണന കൊണ്ട് അത്യാവശ്യം വേണ്ടത് യത്തീമിന്റെ സമ്പത്തിൽ നിന്ന് എടുക്കാം. അവിടെയും അല്ല പറയാണ്, മനുഷ്യരുടെ മനസ്സല്ലാക്കറിയാമല്ലോ, പ്രായപൂർത്തിയാകുമ്പോ തിരിച്ചു കൊടുക്കേണ്ടതുണ്ടല്ലോ. അപ്പൊ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് യത്തീമിന്റെ സമ്പത്ത് തിന്നു തീർക്കാൻ ചില ആളുകൾ ശ്രമിക്കുമെന്ന് അല്ലാഹുവറിയാം. അതുകൊണ്ട് അല്ല പറയാണ്, വലാ തഅ്കുലൂഹാ ഇസ്റാഫം വബിദാരൻ അയ്യക്ബറൂ. അവർക്ക് പ്രായപൂർത്തിയാകുന്ന പേടിച്ചിട്ട് വേഗം എന്ത് ചെയ്യരുത്, ധൃതിപ്പെട്ടിട്ട് വേഗം അവരിത് തിന്നു തീർക്കരുത്. നിങ്ങൾ ഇസ്റാഫ് കാണിക്കരുത്, വേഗം എടുക്കരുത്. പ്രായപൂർത്തിയായവരൊക്കെ അവർക്ക് കിട്ടുമല്ലോ എന്ന് പേടിച്ചിട്ട് പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് ധൃതി കൂട്ടി അമിതമായി യത്തീമിന്റെ സമ്പത്തിനെ തിന്നരുത്. വമൻ കാന ഗനിയൻ ഫല്യസ്തഅഫിഫ്. ആരെങ്കിലും സമ്പന്നന്മാരാണെങ്കിൽ അവർ കാത്തു സൂക്ഷിക്കട്ടെ എന്ന് പറഞ്ഞാൽ അവരെ അവിടെയും വിശുദ്ധി കാത്തു സൂക്ഷിക്കട്ടെ. ആരെങ്കിലും സമ്പന്നന്മാരാണെങ്കിൽ തീരെടുക്കരുത്. ഇനി വമൻ കാന ഫഖീറൻ, ആരെങ്കിലും ദരിദ്രന്മാരാണെങ്കിൽ, ഫല്യഅക്കുൽ ബിൽ മഅറൂഫ്, നല്ല രൂപത്തിൽ അവൻ തിന്നട്ടെ. ദരിദ്രരാണ്, സമ്പത്ത് അവന് സ്വന്തമില്ല എങ്കിൽ യത്തീമിനെ സംരക്ഷിക്കുന്നു എന്നതുകൊണ്ട് അവൻ എന്ത് ചെയ്യട്ടെ? അവന് ആവശ്യമായത് അവൻ നല്ല നിലക്കെടുക്കട്ടെ. ഫൈദാ ദഫഅതും ഇലൈഹിം അംവാലഹും. ഇനി യത്തീമിന് പ്രായപൂർത്തിയാകുമ്പോൾ തിരിച്ചു കൊടുക്കേണ്ടതുണ്ടല്ലോ സമ്പത്ത്. പിന്നെ തിരിച്ചു കൊടുക്കുമ്പോഴെന്താ ചെയ്യേണ്ടത്? തിരിച്ചു കൊടുക്കുമ്പോൾ നിങ്ങളാണ് കൊടുക്കല്ല വേണ്ടത്. ഫഅഷ്ഹിദു അലൈഹിം, അതിന്റെ മേൽ നിങ്ങൾ സാക്ഷികളെ ഏർപ്പെടുത്തണം. രണ്ട് സാക്ഷികൾ വേണം. രണ്ട് സാക്ഷികൾ, ഇതാ ഞാൻ എത്ര സമ്പത്ത് എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, പ്രായപൂർത്തിയായി, രണ്ട് സാക്ഷികളുടെ സമക്ഷത്തിൽ അങ്ങനെ തിരിച്ചു കൊടുക്കണം. അപ്പോഴും എല്ലാ രൂപത്തിലുള്ള പിന്നെ കള്ളത്തരങ്ങളും നടത്താൻ കഴിയും. അതുകൊണ്ട് അല്ല പറയാണ്, ഇതൊക്കെ ഭൗതികമായ നിയമങ്ങളാണെങ്കിലും, ഇതൊക്കെ ഭൗതിക ലോകത്ത് നിങ്ങൾ പാലിക്കാൻ പറഞ്ഞതാണെങ്കിലും, കണക്ക് നോക്കുന്നവനായി അള്ളാഹു തന്നെ മതി. കൃത്യമായി കണക്ക് നോക്കുന്നൊരു ലോകം വരാനുണ്ട്. നിങ്ങൾ എന്തെടുത്തിട്ടുണ്ടെങ്കിലും അള്ളാഹ്ക്കറിയാം, വിടൂല. നിങ്ങൾ യത്തീമിന്റെ സമ്പത്ത് തിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നരകത്തിൽ കടന്ന് എരിയുക തന്നെ ചെയ്യും. അതാണ് ആമുഖമായി യോജി വെച്ച സൂക്തം. ഇന്നല്ലദീന യഅക്കുലൂന അംവാലല് യതാമാ, യത്തീമിന്റെ സമ്പത്ത് തിന്നുന്ന ആളുകൾ, ദുൽമാ, അക്രമമായി അനീതിയായി തിന്നാൽ, ഇന്നമാ യഅക്കുലൂന ഫീ ബുതൂനിഹിം നാറാ, അവരവരുടെ വയറിലേക്ക് നിറക്കുന്നത് നാറാണ്. മാത്രമല്ല, വസയസ്ലൗന സഈറാ, അവർ സഈർ എന്ന നരകത്തിൽ കടന്നു എരിയുന്നതാകുന്നു. അതാണ് ലാസ്റ്റ് അല്ല പറഞ്ഞത് സൂറത്തിന്റെ.